സാമ്പത്തിക ഉപദേഷ്ടാവും വിവാദത്തിൽ. കേരള സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് പദവി അംഗീകാരമായി കാണുന്നുവെന്ന് സാമ്പത്തിക വിദഗ്ധ ഗീതാ ഗോപിനാഥ്. തീരുമാനത്തിൽ തെറ്റില്ലെന്ന വിശദീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. അതേസമയം ഗീതാ ഗോപിനാഥിന്റെ നിയമനം പാർട്ടി അണികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഐ സംരംഭകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ജോസഫ് സി മാത്യു, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ പി തോമസ്, സംസ്ഥാന എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ മുന്നംഗവും സാമ്പത്തിക വിദഗ്ധയുമായ പ്രൊഫസർ മേരി ജോർജ് എന്നിവർ പ്രതികരിക്കുന്നു. അല്പസമയത്തിനകം ശ്രീ ബിനോയ് വിശ്വവും ഈ ചർച്ചയിൽ ചേരും. ശ്രീ ജോസഫ് സി മാത്യു, ഹാർവാർഡ് സർവകലാശാലയിലെ സാമ്പത്തിക അധ്യാപിക, അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധ, അങ്ങനെയുള്ള ഒരാളെ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിക്കുമ്പോൾ അവർ തന്നെ പറയുന്നു, എൻ്റെ ഉപദേശം വേണമെങ്കിൽ സ്വീകരിക്കാം അല്ലെങ്കിൽ നിരാകരിക്കാം. അങ്ങനെ ഇരിക്കെ എന്തിനാണ് അവരുടെ നിയമനം വിവാദത്തിലാക്കുന്നത്? വിവാദത്തിലാക്കുന്നില്ല. ഇതിനും പറഞ്ഞ പോലെ തന്നെ അവരുടെ കേപ്പബിലിറ്റിയോ അഡ്വൈസ് എന്ന് പറയുന്നത് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, അത് ഓപ്ഷനിലാണ് എന്നുള്ളതിനെയോ നമ്മൾ ചോദ്യം ചെയ്യുന്നുമില്ല. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന് താല്പര്യമുള്ള ആളെ ഉപദേഷ്ടാവാക്കാം, ഒരു സാമാന്യ തത്വം എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അത്രത്തോളം ശരിയാണ്. പക്ഷേ ഇവിടത്തെ വിഷയം CPM സാമ്പത്തിക നയങ്ങളോടുള്ള കാഴ്ചപ്പാട്, അവരുടെ സാമ്പത്തിക നയം വളരെ വ്യക്തമാണ്, അത് പരസ്യവുമാണ്. അത് 21-ാം പാർട്ടി കോൺഗ്രസ്സിലെ അവരുടെ പൊളിറ്റിക്കൽ റെസൊല്യൂഷനിൽ എക്കണോമിക് ഇഷ്യൂസ് എന്നുള്ള പാരഗ്രാഫിൽ അത് വളരെ വ്യക്തമായി, നിരവധി പാരഗ്രാഫുകളുള്ള ഒരു സബ്സെക്ഷനിൽ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിക്കേണ്ടതില്ല. അത് നമ്മളുടെ മുന്നിൽ അത് എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ആരോഗ്യരംഗത്തെ സബ്സിഡി, തൊഴിലുറപ്പ് പദ്ധതി സ്ലാഷ് ചെയ്യാനുള്ള മോഡി ഗവൺമെൻറ്റിൻ്റെ നീക്കം, അതേപോലെ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള നീക്കം, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇവരേത് വഴിക്കാണ് മുൻപോട്ട് പോവുക എന്നുള്ളത് വ്യക്തമാണെന്നാണ് ആ റെസൊല്യൂഷനിൽ പറയുന്നത്. അതേപോലെ അഗ്രേറിയൻ കണ്ടീഷൻ എന്നുള്ള ഭാഗത്ത് അഗ്രികൾച്ചറിനോടും തൊഴിലുറപ്പിനോടുമുള്ള പദ്ധതിയുടെ പാർട്ടിയുടെ സമീപനം എന്താണെന്നും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞയുടെ അഭിപ്രായങ്ങളും വളരെ വ്യക്തമാണ്. അവരൊരു അക്കാഡമിഷ്യനാണ്, ലെക്ചറുകൾ നൽകുന്നതിലൂടെയും റൈറ്റിങ്സിലൂടെയും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ വ്യക്തമായി അവരുടെ സാമ്പത്തിക നയവും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനം ഇപ്പോൾ യൂണിയൻ ബഡ്ജറ്റിനെ കുറിച്ചുള്ള ക്രിട്ടിസിസം വായിച്ചാൽ തന്നെ അതിൽ പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിക്ക് ഒരു പരിധി ഏർപ്പെടുത്താതിരുന്നത് ഒരു പോരായ്മയായിപ്പോയി, അതേപോലെ തന്നെ വളം സബ്സിഡി എടുത്തു കളയാതിരുന്നത് പോരായ്മയായിപ്പോയി. ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അത് ഒരു ടൈം ബൗണ്ടായിട്ട് അതിനൊരു അർജൻസി കാണുന്നില്ല, അതൊരു പോരായ്മയായിപ്പോയി എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞയാണ്. അപ്പോൾ ഇത് തമ്മിൽ വളരെ പ്രകടമായ വ്യത്യാസം ഉണ്ട് എന്നിരിക്കെ അവിടെ ഉപദേഷ്ടാവായിട്ട് നിയമിക്കുന്നതിലുള്ള ഒരു വൈരുദ്ധ്യം ഒന്ന്. അവിടെയും ഈ പറഞ്ഞതുപോലെ ഉപദേശങ്ങളൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, അത് അതിന് പ്രാപ്തിയുള്ളവരാണ് ഗവൺമെൻറ്റിലെന്ന് പറയാം. അവിടെയാണ് ഞാൻ നേരത്തെ നിങ്ങൾ കാണിച്ച ബൈറ്റിൽ പറഞ്ഞതുപോലെ ഞാൻ പറയുന്നത് ഒരു സർക്കാരിൻ്റെ ഒരു പൊസിഷനോടുകൂടി നൗ ഷീ കംസ് വിത്ത് എ സ്റ്റാമ്പ്, LDF ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് അങ്ങനെ LDFൻ്റെയും CPMൻ്റെയും ഒരു ടാഗോടുകൂടി വരുന്നത് വഴി അവർ തുടർന്നും ചെയ്യാൻ പോകുന്ന അവരുടെ ലെക്ചറിങ്ങുകളിലും പബ്ലിക് അപ്പിയറൻസുകളിലും എല്ലാം നടത്തുന്ന സംഭാഷണങ്ങൾ ഇടത് അണികളെ കൂടുതൽ സ്വാധീനിക്കും. തീർച്ചയായും ഇത് നമ്മുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന, നമ്മളുടെ സാമ്പത്തിക നയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾ എന്നുള്ള രീതിയിൽ കൂടുതൽ പ്രചാരം ലഭിക്കുകയും കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യും. ആ രീതിയിൽ ഇടത് അണികളുടെ ഇടയിൽ ഈ തെറ്റായ സാമ്പത്തിക നയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ഇത് ഇടവരുത്തും. അതിനുവേണ്ടി യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെയുള്ള വിഷയങ്ങളിൽ സംസാരിച്ചതുപോലെ തന്നെ CPMനെ സംബന്ധിച്ചും ഇടത് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും ഗവൺമെൻറ് എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ഉപകരണമാണ്. ആ രീതിയിൽ അവരുടെ ശരിയായ രാഷ്ട്രീയ നയങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളിലുള്ള നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും പ്രചരിപ്പിക്കുകയും അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഒരു ഇടതുപക്ഷ വിദ്യാഭ്യാസം നടത്തുകയും ചെയ്യേണ്ട സ്ഥാനത്ത് അത് നടത്തുന്നില്ല എന്ന് മാത്രമല്ല,
അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രത്തിന് വേദി ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യം അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പാർട്ടിയും സർക്കാരും പരിശോധിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ശ്രീ ബിനോയ് വിശ്വം, എന്തുകൊണ്ടാണ് ശ്രീ ബിനോയ് വിശ്വത്തെപ്പോലെയുള്ള നേതാക്കളും ഗീതാ ഗോപിനാഥിനെ പോലെ ഒരു സാമ്പത്തിക വിദഗ്ധ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവുന്നതിനെ എതിർക്കുന്നത്? അല്ല, എൻ്റെ എതിർപ്പ് ഞാൻ പ്രകടിപ്പിക്കുമ്പോഴും എനിക്കിതിൽ ആശങ്കയില്ല. കാരണം സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ നയങ്ങൾ എന്ത് തന്നെയായാലും ആ നയങ്ങളെപ്പറ്റി ഒരുപാട് ആശങ്ക നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ വികസന രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും ലോകത്തെവിടെയും രണ്ട് സമീപനങ്ങളുണ്ടായിരുന്നു, ഒരു വലതുപക്ഷ സമീപനവും ഒരു ഇടതുപക്ഷ സമീപനവും ഉണ്ടായിരുന്നു. അതിൽ ശ്രീമതി ഗീതാ ഗോപിനാഥിൻ്റെ നയങ്ങളും സമീപനങ്ങളും മനസ്സിലാക്കിയിടത്തോളം ഇടതുപക്ഷത്തിൻ്റെ വികസന കാഴ്ചപ്പാടുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന ഒന്നല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഉരകല് കമ്പോളത്തിന് വേണ്ടിയും ലാഭത്തിന് വേണ്ടിയുമാണോ വികസനം ഉണ്ടാകേണ്ടത്, അതോ മനുഷ്യന് വേണ്ടിയും ഭാവിക്ക് വേണ്ടിയും മണ്ണിന് വേണ്ടിയും വേണ്ടിയാണോ വികസനം ഉണ്ടാകേണ്ടത്? ഇതിനകത്ത് ഒരിക്കലും മണ്ണിൻ്റെയും മനുഷ്യൻ്റെയും ഭാവിയുടെയും താല്പര്യങ്ങളെ പരിഗണിക്കാതെ പരമാവധി ലാഭത്തിൻ്റെയും കമ്പോളത്തിൻ്റെയും കൊള്ളകളെ തലോലിക്കുന്ന നയത്തെയാണ് വലതുപക്ഷം എപ്പോഴും പിന്തുണയ്ക്കുന്നത്. ആ നയത്തിൻ്റെ ബന്ധുക്കൾക്കാണ് സബ്സിഡി പാതകമാണെന്ന് പറയാൻ തോന്നിപ്പോകുന്നത്. അവരാണ് തൊഴിലുറപ്പിനെ എന്തോ കുറ്റമായിട്ട് കാണാൻ ശ്രമിക്കുന്നത്. തൊഴിലുറപ്പിന് വേണ്ടി ഏറ്റവും അധികം ഒന്നാം യു പി ഐയിൽ സ്ഥഗത ചെയ്ത് ഇടതുപക്ഷമാണ്, സിപിഐയും സിപിഎമ്മുമാണ്. അങ്ങനെയാണ് എൻ ആർ ഐ ജി പദ്ധതി ഉണ്ടായത്. സബ്സിഡിക്ക് വേണ്ടി എപ്പോഴും വാദിക്കുന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷം തന്നെയാണ്. കാരണം ആ സബ്സിഡി ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളിൽ പാവങ്ങൾക്ക് മുമ്പോട്ട് അത്യാവശ്യമാണ്. അത്തരം മൗലികമായ കാഴ്ചപ്പാടുകളുടെ വിഷയം വരുമ്പോൾ പോലും ഇടതുപക്ഷം പറയുന്ന നിലപാടുകളെ ഉൾക്കൊള്ളാനാകാത്ത ഒരാളെന്ന രീതിയിൽ എനിക്ക് വിമർശനമുണ്ട് ശ്രീമതി ഗീതാ ഗോപിനാഥിന്റെ സാമ്പത്തിക നയങ്ങളോട്. എനിക്ക് അവരെ പറ്റി അറിയില്ല, പക്ഷെ അവരുടെ പശ്ചാത്തലം, അവരെ സാമ്പത്തിക ശാസ്ത്രവും രാഷ്ട്രീയവും പഠിപ്പിച്ച ആൾക്കാരുടെ നിലപാടുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പല പ്രസ്താവനകളും വിമർശനങ്ങളും എല്ലാം നോക്കിയപ്പോഴത്തേക്കും അവരൊരു ഇടതുപക്ഷത്തിന്റെ സാമ്പത്തിക നയങ്ങളോട് വികാരപരമായിട്ടോ ആശയപരമായിട്ടോ എന്തെങ്കിലും സാദൃശ്യമുള്ള ആളായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഗീതാ ഗോപിനാഥിനെ പോലെയുള്ള ഒരു സാമ്പത്തിക വിദഗ്ധ പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന സാമ്പത്തിക നയങ്ങൾക്കാണോ ഇടത് സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് വോട്ട് തേടിയത്? അവിടെയാണ് ഞാൻ പറയുന്നത്, എനിക്ക് സംശയമില്ല ഈ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ത് തന്നെ പറഞ്ഞാലും ആ നയമായിരിക്കില്ല പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കാൻ പോകുന്നത്. എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കാൻ കടപ്പെട്ടിരിക്കുന്നത് എൽ ഡി എഫ് പറഞ്ഞ നയങ്ങളാണ്. എൽ ഡി എഫിന്റെ അപ്പോൾ പിന്നെ അതിന് വിരുദ്ധമായ നയങ്ങളുള്ള ഒരാൾ ആ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവുന്നത് എങ്ങനെയാണ്? അവിടെ എനിക്ക് കമ്മ്യൂണിസ്റ്റ് ആയ മുഖ്യമന്ത്രിയെ പറ്റി പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് ആയ മുഖ്യമന്ത്രിക്ക് ഈ ഉപദേഷ്ടാവ് എന്തെല്ലാം ഉപദേശിച്ചാലും തന്റെ ഇടതുപക്ഷ ബോധം, തന്റെ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങളുടെ കാഴ്ചപ്പാട്, തന്റെ മുന്നിൽ മുന്നോട്ട് വെച്ച മാനിഫെസ്റ്റോ നിലപാടുകൾ, അതിനായിരിക്കണം പ്രാധാന്യം കൽപ്പിക്കേണ്ടതെന്ന് നല്ലവണ്ണം ബോധ്യമുള്ള നേതാവായിരിക്കുന്നിടത്തോളം അത് പറയണം. പക്ഷേ സാധാരണക്കാരനത് മനസ്സിലാവില്ല. മുഖ്യമന്ത്രിയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹം നടപ്പാക്കുന്നത് ഇടതുപക്ഷം വിശ്വസിക്കുന്ന സാമ്പത്തിക നയങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവ് എന്തിനാണ്? അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്ക് സർക്കാരിനെതിരെ കേസ് വാദിക്കുന്ന ഒരു നിയമോപദേഷ്ടാവ് എന്തിനാണ്? എന്തായാലും അദ്ദേഹം സ്വയം വിരമിച്ചു പോയി. ഈ ഗീതാ ഗോപിനാഥ് ആണെങ്കിൽ ഉപദേശം മുഖ്യമന്ത്രി ആവശ്യപ്പെടുമ്പോൾ ഞാൻ തരും എന്നാണ് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് ഇത്തരം ആളുകൾ ഈ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാക്കളായി വരുന്നു? അല്ല, അതിനകത്തെല്ലാം ഉണ്ടല്ലോ മുഖ്യമന്ത്രി ആവശ്യപ്പെടുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിക്ക് ഈ ഒരു വലതുപക്ഷ സമീപനത്തിന്റെ ഉപദേശങ്ങൾ ആവശ്യമുള്ളപ്പോഴത്തേക്കും അദ്ദേഹം ചോദിക്കുന്നതാണല്ലോ അവിടെ തന്നെ പറയുന്നത്. ഈ മുഖ്യമന്ത്രിക്ക് ഒരു വലതുപക്ഷ ഉപദേഷ്ടാവിന്റെ സാമ്പത്തിക നയം വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ ഗീതാ ഗോപിനാഥിന് എന്ത് ഉപദേശമായിരിക്കും പിണറായി വിജയൻ നൽകാനുള്ളത്? അതെനിക്കറിയില്ല. പക്ഷേ പിണറായി വിജയനെ പറ്റിയോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പറ്റിയോ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന് നല്ലവണ്ണം തികഞ്ഞ പോലത്തെയുള്ള മനുഷ്യനാണ്, നേതാവാണ്, ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റാണ് തന്റെ ഗവൺമെന്റ് എന്നും ആ ഗവൺമെന്റ് ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള മാനിഫെസ്റ്റോയെ അടിസ്ഥാനപ്പെടുത്തിയാണ് വോട്ട് ചോദിച്ചതെന്നും അതിനാണ് ജനങ്ങളെ വിജയിപ്പിച്ചതെന്നും എല്ലാം ശരിയാക്കാൻ വേണ്ടിയുള്ള ജനതയുടെ ഉത്കടമായ ദാഹത്തിന്റെ ഫലമാണ് സർക്കാരെന്നും എല്ലാം തികഞ്ഞ ബോധ്യമുള്ള ആ നിയമനത്തിന് എതിരായിരുന്നു സി പി ഐയുടെ നിലപാട്. പരസ്യമായി പറഞ്ഞ് വിവാദം ഉണ്ടാക്കിയില്ലെങ്കിലും അത് നിങ്ങൾ
പറയേണ്ടിടത്ത് പറഞ്ഞു. ഈ ഗീതാ ഗോപിനാഥിന്റെ കാര്യത്തിലും പാർട്ടിക്ക് അങ്ങനെ വ്യത്യസ്ത നിലപാടുണ്ടാകുമോ? അല്ല, സിപിഐക്ക് ഇപ്പോഴും അതേ പറയാനുള്ളൂ, ഞങ്ങൾ വിവാദങ്ങളിൽ താല്പര്യമുള്ള പാർട്ടിയല്ല. ഞങ്ങൾ നിൽക്കുന്നത് എൽ ഡി എഫ് സർക്കാരിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്, എൽ ഡി എഫിനെ ഉയർത്തിക്കാണിക്കാൻ വേണ്ടിയാണ്, എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെ നന്മയും ശരിയും ആദർശങ്ങളും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള സിപിഐക്ക് തീർച്ചയായിട്ടും നിലപാടുകളുണ്ട്, നയങ്ങളുണ്ട്, അത് പറയേണ്ട രീതികൾ അറിയാം. പക്ഷേ വിവാദങ്ങളുടെ പുറകെ വിവാദം കുത്തിപ്പൊക്കാനുള്ള പാർട്ടിയായിട്ട് സിപിഐ കാണുന്നില്ല. എന്നാലും ശ്രീ ബിനോയ് വിശ്വം, ഗീതാ ഗോപിനാഥിന് ഇടത് സർക്കാരിന് ആ സർക്കാരിന്റെ മുഖ്യമന്ത്രിക്ക് എന്ത് ഉപദേശം നൽകാനുണ്ടാവുമെന്ന് ശ്രീ ബിനോയ് വിശ്വം ആലോചിച്ചിട്ടുണ്ടോ? ബിനോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗീതാ ഗോപിനാഥിനേക്കാളും എനിക്ക് വിശ്വാസം പിണറായി വിജയനെയാണ്. പിണറായി വിജയൻ രാഷ്ട്രീയത്തിൽ, എനിക്കൊരു സംശയം, നിങ്ങൾക്കൊന്നും വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ സാധാരണ ബുദ്ധിയിൽ ആലോചിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ നയങ്ങൾക്കും നിങ്ങൾക്ക് വോട്ട് നൽകിയ ആളുകളുടെ പ്രതീക്ഷയ്ക്കും വിരുദ്ധമായ നിലപാടുകളുള്ള ആളുകളാണെന്ന് ബോധ്യമുള്ള ആളുകൾക്ക് ഈ ചുമ്മാതെ വിളിച്ചു വരുത്തി കൊടുക്കാനുള്ളതാണോ ഈ ഉപദേശക പട്ടം? ഈ പണ്ട് രാജാക്കന്മാർ പട്ടും വളയുമോ കൊടുക്കുക എന്ന് പറയുന്നത് പോലെ, ഈ നമ്മുടെ പാർട്ടിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അതിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, പക്ഷേ പിണറായി വിജയന് ചിലർക്കൊക്കെ ചില പട്ടം കൊടുക്കാം, അതിനുള്ള ഒന്നാണോ ഈ ഉപദേശക പട്ടം? പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പറ്റി, എൽ ഡി എഫ് നേതാവിനെ പറ്റി, മുഖ്യമന്ത്രിയെ പറ്റി എനിക്ക് തികഞ്ഞ ബോധ്യമുണ്ട് ബിനു. ആ ബോധ്യം എന്നോട് പറയുന്നു, ആര് ഉപദേശിച്ചാലും ശരി, ഇടതുപക്ഷ സർക്കാരിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത, നടപ്പിലാക്കാൻ പറ്റാത്ത എന്തെങ്കിലും വലതുപക്ഷ വിധേയത്വമുള്ള ഉപദേശവുമായിട്ട് ആര് വന്നാലും ആ ഉപദേശങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് എറിയാനുള്ള കെൽപ്പുള്ള മുഖ്യമന്ത്രിയാണ് ഞങ്ങളുടെ ഗവൺമെന്റിലെ മുഖ്യമന്ത്രി എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ എന്തിനാണ് ഈ ചവറ്റുകൊട്ടയിലേക്ക് ഇറങ്ങാൻ വേണ്ടി കുറെ ആളുകളെ സർക്കാർ ഉത്തരവിലൂടെ നിയമിക്കുന്നത്? കുറെ പേർക്ക് ഒരു സർക്കാർ പദവി ഉത്തരവിലൂടെ കൊടുക്കുക, ഒരു ഗവൺമെന്റ് ഓർഡറിലൂടെ കൊടുക്കുക, എന്നിട്ട് അവരെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക, അതൊരു പുതിയ സർക്കാർ? അവരെയല്ല, അവരറിയില്ല, അവരുടെ വലതുപക്ഷ ഉപദേശങ്ങൾ അറിയും. ഇത് വല്ലാത്തൊരു വിശദീകരണമാണ് ശ്രീ ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തെ പോലെ ഇത്ര ബുദ്ധിമാനായ കാര്യങ്ങളെ കുറിച്ച് നല്ല ബോധ്യമുള്ള നിലപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, എനിക്ക് മനസ്സിലാവാത്ത വിശദീകരണങ്ങൾ എന്തുകൊണ്ടാണ് നൽകുന്നതെന്ന്? നിലപാട് വ്യക്തമല്ലേ? എനിക്ക് നല്ല ഉറപ്പാണ്, സിപിഐക്ക് ഉറപ്പാണ്, എൽ ഡി എഫ് സർക്കാരിന്റെയും എൽ ഡി എഫിന്റെയും നയങ്ങളല്ലാതെ വേറെ നയങ്ങളൊന്നും നടപ്പിലാക്കാൻ തോന്നുന്നില്ല, നടപ്പിലാക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ലഭിച്ച മാൻഡേറ്റ്, എൽ ഡി എഫ് മാനിഫെസ്റ്റോ വെച്ച നിർദ്ദേശങ്ങളുടെയും ആശയങ്ങളുടെയും നടത്തിപ്പിനെപ്പറ്റിയുള്ള മാൻഡേറ്റ് ആണ്. ആ മാൻഡേറ്റ് പാലിക്കാൻ വേണ്ടിയാണ് പിണറായി നയിക്കുന്ന ഗവൺമെന്റ് വന്നിരിക്കുന്നത്. 5 കൊല്ലം ഈ ഗവൺമെന്റ് ഭരിക്കുമ്പോഴത്തേക്കും ഞങ്ങളുടെ ബാക്കിലാക്കാർത്തിയോ ഞങ്ങളുടെ ബൈബിളോ ആ മാനിഫെസ്റ്റോ ആയിരിക്കും. ആ മാനിഫെസ്റ്റോയ്ക്ക് അപ്പുറത്ത് വരുന്ന ഉപദേശങ്ങളൊന്നും ബാധകമല്ല. ഏത് സാമ്പത്തിക നയങ്ങളെ കുറിച്ച് അറിവ് നൽകാനാണോ ഇവരെ നിയമിച്ചിരിക്കുന്നത്? അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് തെറ്റിപ്പോവില്ലല്ലോ. അതിനുവേണ്ടി ഇത്തരം ആളുകൾ വലതുപക്ഷം ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി, ഇനിയിപ്പോൾ സർക്കാരിന് വിരുദ്ധമായി കേസ് വാദിക്കുന്ന ആളുകളുടെ വാദം എന്താണെന്ന് മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കെതിരെ ഇഫക്റ്റീവായിട്ട് സർക്കാരിന് വാദിക്കാം, സർക്കാരിന് ജയിക്കാനാവും. അതുകൊണ്ട് അത്തരക്കാരൻ ഒരാൾ നിയമ ഉപദേഷ്ടാവ്. ഇനി വലതുപക്ഷ സാമ്പത്തിക നയങ്ങളിലേക്ക് ഒരു രീതിയിലും വ്യതിയാനം സംഭവിക്കാതിരിക്കാൻ അതൊക്കെ നന്നായി അറിയാവുന്ന ഒരു ഉപദേഷ്ടാവ്, അങ്ങനെ വളരെ വിചിത്രമായ ഒരു സംവിധാനമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. ശ്രീ ബിനോയ് വിശ്വം, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചത്. ഒരു ഫ്ലാറ്റോ വില്ലയോ വാങ്ങാൻ പ്ലാൻ ഇടുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് മനസ്സിൽ? ഒന്നും പേടിക്കാനില്ല എന്നിനി ഉറപ്പിച്ചൊരു ഉത്തരം പറയാം. കാരണം ചോദിക്കാനും പറയാനും ആളുണ്ട്. റിറ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി. റിറ നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ഈ മാനദണ്ഡങ്ങൾ പ്രവർത്തന ശൈലിയാക്കി മാറ്റിയ അസറ്റ് ഹോംസ് കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. അസറ്റ് ഹോംസ്, ദി റെസ്പോൺസിബിൾ ബിൽഡർ. ഇനിയിപ്പോ എല്ലാവരും റെസ്പോൺസിബിൾ ആയേ പറ്റൂ അല്ലേ? Redefining luxury, Marble Gallery, Calicut. Dil Malish, Malish. Night, night, fish, get a Dil Malish, Shari Dil Malish, Shari Dil Malish. Night, night, fish, get a Dil Malish, Shari Dil Malish. You are to tini guarantee, V-Doll Takeoff 40, Engine Oil in Day, Thalodal. പ്രൊഫസർ മേരി ജോർജ്, ഈ ഗീതാ ഗോപിനാഥിൻ്റെ സാമ്പത്തിക നയങ്ങളോട് വലിയ വിയോജിപ്പുള്ള ആളായിരിക്കില്ല പ്രൊഫസർ മേരി ജോർജ് പല കാര്യങ്ങളിലും. അപ്പോൾ പിന്നെ പിണറായി വിജയൻ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സർക്കാരിന് അതിൻ്റെ മുഖ്യമന്ത്രിക്ക് ഗീതാ ഗോപിനാഥിനെ പോലെ ഒരു അറിയപ്പെടുന്ന സാമ്പത്തിക ഉപദേഷ്ടാവ് ഉണ്ടാവുന്നത് നല്ലതല്ലേ?
ആദ്യം തന്നെ വിനു പറഞ്ഞതിനെ ഞാൻ ഖണ്ഡിക്കുന്നു. ഞാൻ ഒരു കാരണവശാലും, അതായത് നേരത്തെ ഇവിടെ രണ്ടുപേരും പറഞ്ഞല്ലോ, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പോലെ, നമ്മുടെ ലാൻഡ് അക്വിസിഷൻ ബില്ലിനോടുള്ള എതിർപ്പ് പോലെ, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും എനിക്ക് ഗീതാ ഗോപിനാഥിൻ്റെ അഭിപ്രായത്തോട് തീരെ യോജിപ്പില്ലാത്ത കൂട്ടത്തിലാണ്. തൊഴിലുറപ്പ് പദ്ധതി എന്നേക്കും കണ്ടിന്യൂ ചെയ്യണമെന്ന അഭിപ്രായം എനിക്കുമില്ല. പക്ഷേ ഇവിടെ ദാരിദ്ര്യം ഇല്ലാതാകുന്നവർ, ഇപ്പോഴും 48% ജനം ഇന്ത്യയിൽ ദരിദ്രരാണ്. ആ ദാരിദ്ര്യം ഇല്ലാതെയാകുന്ന കാലം വരെ തൊഴിലുറപ്പ് പദ്ധതി തുടരണം എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. പിന്നെ ഇനി എനിക്ക് ഗീതാ ഗോപിനാഥിനെ ഇങ്ങനെ അപ്പോയിൻ്റ് ചെയ്തതിനെ പറ്റി പറയാനുള്ളത്, ഒരു പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടന പത്രികയിൽ കാണുന്ന ഒരാശയമുണ്ട്, ഒരു നവലിബറൽ ചിന്ത. അതായത് LDF തന്നെ പ്രകടന പത്രിക മുഴുവനും വായിച്ച് അനലൈസ് ചെയ്ത കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ എനിക്കതിനകത്ത് മനസ്സിലാകാതെ അഥവാ പറയാതെ പറഞ്ഞ പല കാര്യങ്ങളും ആ പ്രകടന പത്രികയിൽ ഞാൻ കണ്ടു. അങ്ങനെ കണ്ട കൂട്ടത്തിൽ ചില നവലിബറൽ ചിന്തയ്ക്കുള്ള സാധ്യത അല്ലെങ്കിൽ അങ്ങോട്ടുള്ള ഒരു ചായ്വ് ഞാൻ അതിൽ കാണുകയുണ്ടായി. ആ ചായ്വിൻ്റെ ബേസിസിലാണ് ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റിന് മുഖ്യമന്ത്രി തയ്യാറായത് അല്ലെങ്കിൽ ഗവൺമെൻറ് തയ്യാറായത് എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഗീതാ ഗോപിനാഥിനെ അപ്പോയിൻ്റ് ചെയ്യുന്നതിനോട് ഒരു കാരണവശാലും സഹകരിക്കുന്നില്ല. ഐ മീൻ എൻ്റെ അഭിപ്രായം ഒരു കാരണവശാലും അനുകൂലമല്ല. കാരണം ഗീതാ ഗോപിനാഥിനെ കേരളത്തെപ്പറ്റി എന്തറിയാം? അവർ കേരളീയെ ആണ് എന്ന കാരണം കൊണ്ട് മാത്രം കേരളത്തെപ്പറ്റി അവർക്കറിയില്ല. ഇവിടുത്തെ തൊഴിൽ സംസ്കാരം എന്താണ്? അമേരിക്കയിലെ തൊഴിൽ സംസ്കാരവും കേരളത്തിലെ തൊഴിൽ സംസ്കാരവും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. കാര്യക്ഷമത സർക്കാർ ഓഫീസുകളിലെ ആകട്ടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഏത് ഓഫീസിലെയും കാര്യക്ഷമത, അവിടെ എല്ലാ ഓഫീസർമാരും അതായത് ടോപ്പ് ടു ബോട്ടം ഓഫീസിൽ തന്നെ ഉണ്ടാകും. ഇവിടെ അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതുപോലെ ഇപ്പോൾ ഇവിടെ നമ്മുടെ എൻജിനീയറിംഗ് സെക്ഷൻ PWD നോക്കുക, ഇവിടുത്തെ വലിയ എൻജിനീയർമാരൊന്നും അതായത് സൈറ്റ് കാണുകയോ ഒന്നും ചെയ്യുന്നവരല്ല, ഒന്നും ചെയ്യാതെ ഓഫീസിലിരുന്ന് ശമ്പളം പറ്റുന്നവരാ. അതേസമയത്ത് അത് പക്ഷേ നീ ഗീതാ ഗോപിനാഥിന് അമേരിക്കയെ പറ്റി നന്നായിട്ടറിയാം, പക്ഷേ കേരളത്തിലെ സ്ഥിതി അതൊന്നുമല്ല, വളരെ വ്യത്യസ്തമാണ്. എന്ത് കേരളത്തിൽ കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചുള്ള നല്ല പഠനങ്ങളൊക്കെ വിദേശ യൂണിവേഴ്സിറ്റികളിൽ വന്നിട്ടുണ്ട് ടീച്ചർ. അതുകൊണ്ട് ഈ കേരളത്തിൽ അല്ല അവർ ജോലി ചെയ്യുന്നതെന്നതുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥ അവർക്ക് അറിയില്ല എന്ന് നമുക്ക് പറയാനാണ്. പക്ഷേ വിനു, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ തന്നെ ഇടതുപക്ഷ വിശ്വാസികളായ ഒന്നാം തരം എക്കണോമിസ്റ്റുകളുണ്ട്. മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് തന്നെ PhD എടുത്തവർ കേരളത്തിലുണ്ട്. അവരൊക്കെ സേവനം ചെയ്യാൻ തയ്യാറുമായിരിക്കുമല്ലോ ഗവൺമെൻറ്. അപ്പോൾ അങ്ങനെ എല്ലാവിധത്തിലും ശേഷിയുള്ള പ്രാവീണ്യം തെളിയിച്ച എക്കണോമിസ്റ്റുകൾ കേരളത്തിൽ തന്നെ ജീവിച്ചിരിക്കുന്നു, ഇവിടെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ജനങ്ങളുടെ അതൊരു വളരെ അതാണ് പ്രശ്നം. നമ്മൾ ഇവിടെ ഉള്ളവർ ജോലി കൊടുക്കുന്നുണ്ടോ പുറത്തുള്ളവർക്ക് ജോലി കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഈ അങ്ങനെ തീരുമാനിക്കേണ്ട ഒന്നല്ല. അവരുടെ നയം എന്താണ്? ആ നയം ശ്രീ ജോസഫ് സിമാത്തി ഉന്നയിച്ച പ്രശ്നമാണ് പ്രധാനം. അതാണോ ഈ സർക്കാരിന്റെ നയം? അതാണോ ഈ സർക്കാരിനെ അധികാരത്തിലേറ്റവർ പ്രതീക്ഷിക്കുന്ന കാര്യം? അല്ല, ഇതല്ലേ പ്രധാനം? അതെ, തീർച്ചയായിട്ടും അതെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒളിഞ്ഞും തെളിഞ്ഞും പ്രകടന പത്രം. ഉദാഹരണത്തിന് ബജറ്റ് എടുക്കുക, ബജറ്റിലുമുണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും ചില സന്ദേശങ്ങൾ. അതായത് ഒരു നവലിബറൽ ചിന്തയുടെ സന്ദേശം ബജറ്റിലും ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഗീതാ ഗോപിനാഥിനെ, അല്ലാതെ അറിയാതെ കൊണ്ടുവന്ന് വെച്ചതൊന്നുമല്ല. ന്യായമായും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഒളിഞ്ഞും തെളിഞ്ഞും ആ പ്രകടന പത്രികയിലും ബജറ്റിലും ഒക്കെ കണ്ട നവലിബറൽ ചിന്ത, അല്ലെങ്കിൽ ഈ മന്ത്രിമാരുടെ ഇടയിൽ തന്നെ ഉണ്ട് ലോക പ്രശസ്തനായ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സാമ്പത്തിക ഒരു ഉപദേഷ്ടാവ് എന്ന രീതിയിൽ പുറത്തു നിന്നൊരാളെ കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. അപ്പം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അതിൽ ഉള്ള നവലിബറൽ അന്തർലീനമായിരിക്കുന്ന നവലിബറൽ ചിന്തകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു പക്ഷേ ഇടതുപക്ഷം ഈ മാനിഫെസ്റ്റോ വഴിയായിട്ട് മുൻപോട്ട് വെച്ചിരിക്കുന്ന ബജറ്റ് വഴിയായിട്ട് മുമ്പോട്ട് വെച്ചിരിക്കുന്ന അജണ്ട പൂർണ്ണമായിട്ടും നടപ്പിലാക്കണമെങ്കിൽ എല്ലാം ശരിയാകും എന്നത് സാർത്ഥകമാകണമെങ്കിൽ ഇതുപോലെ ഒരു സ്വല്പം നവലിബറൽ ചിന്ത വേണമെന്ന ചിന്ത ഗവൺമെൻറ്റിൽ തന്നെ ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, അതൊക്കെ നടപ്പാക്കുമ്പോൾ അതിന് ലോകമറിയുന്ന വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ അംഗീകാരം കിട്ടിയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇതൊന്നും അറിയാത്ത നിങ്ങൾ എതിർക്കരുതെന്നൊരു സന്ദേശം നൽകാൻ ആസൂത്രണം ചെയ്ത് ഇപ്പോൾ തന്നെ തുടങ്ങി വെച്ചതാണ്, കൊണ്ടുവച്ചതാണെന്നാണ് ടീച്ചറുടെ വിശ്വാസം. അങ്ങനെയല്ല, എനിക്ക് ഒരു സംശയമുള്ളത്, അവരുടെ കഴിവിനെ ഒരു തരത്തിൽ നമ്മൾ, പക്ഷേ കേരളത്തിൽ തന്നെ
അതായത് ഒരു പ്രശ്നം നയങ്ങളുടെ പ്രശ്നമാണ്, അല്ല നയങ്ങളുടെ പ്രശ്നം തന്നെയാണ് ഞാൻ ചോദിക്കുന്ന. ഇതേ നയങ്ങൾ തന്നെ തുടരാൻ, അതായത് നവലിബറൽ നയത്തിലേക്ക് പോകാതെ ഇടതുപക്ഷം മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന നയങ്ങൾ തന്നെ പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യാൻ ശക്തരായ എക്കണോമിസ്റ്റുകൾ കേരളത്തിനകത്തുണ്ട്. അപ്പൊ കേരളത്തിന് വെളിയിൽ നിന്ന് നവലിബറൽ ഒരുപാട് അപേക്ഷകരുണ്ടായിരിക്കും, അതുകൊണ്ട് ആരെയും നിരാശപ്പെടുത്താതെ പുറത്തുനിന്ന് ഒരാളെ എടുത്തതാണ്. ഒരുപക്ഷെ അങ്ങനെയാണ്, പക്ഷേ എന്റെ വിശ്വാസം അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഷിപ്പി വി തോമസ് ദില്ലിയിലിരുന്ന് ഇക്കാര്യങ്ങൾ കാണുമ്പോൾ ഷി തോമസിന് എന്താണ് പറയാനുള്ളത്? വിനു, പിണറായി വിജയൻ ആദ്യമായിട്ട് മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോൾ തന്നെ ഡൽഹിയിലെ മാധ്യമങ്ങളെല്ലാം ഇവൻ എഡിറ്റോറിയൽ വഴി എഴുതി. അദ്ദേഹം പറഞ്ഞു FDA നമ്മൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതെല്ലാവർക്കും ഒരു വ്യത്യസ്തമായിട്ട് അത്ഭുതമായിട്ട് പോകുന്നു. എൻ്റെ കൂട്ടുകാരും എന്നോട് ചോദിച്ചു അദ്ദേഹം മാർഗമാണല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും ഇതൊരു പുതിയ ഒരു എക്കണോമിക് ഉദ്ദേശം കൊണ്ടുവരുന്നു. അതും ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ പരീക്ഷിച്ചറിയട്ടെ എന്തിനാദ്യമേ തന്നെ ഇതൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ നവൽ ലിബറലിൻ്റെ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളിക്കളയണം. പിണറായി വിജയൻ എനിക്കറിയാം, പിണറായി വിജയൻ തീർച്ചയായിട്ടും ചില ഉദ്ദേശങ്ങളുമായിട്ട് അദ്ദേഹത്തിന് ചില കാര്യങ്ങളെല്ലാം ഉണ്ട് തെളിയിക്കുവാനും സ്ഥാപിക്കുവാനുമായിട്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് ഒരു പക്ഷേ തെറ്റിപ്പോയിരിക്കാം, നിയമോപദേഷ്ടാവിൻ്റെ കാര്യം അത് പോട്ടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ ഓരോ ഇതുപോലെ തന്നെ, ഇത് തന്നെ ഗീതാ ഗോവിന്ദാദിൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. അദ്ദേഹം ഒരു പരീക്ഷണം നടത്തുകയാണ്, നടത്തിയിട്ട് നമ്മൾ എന്തുകൊണ്ട് അടയ്ക്കണം? ചൈന വാതിലടച്ചിട്ടില്ലല്ലോ. അതുപോലെ തന്നെ എന്തുകൊണ്ട് നമ്മളടയ്ക്കണം? നമുക്ക് ഏത് രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യം പിണറായി വിജയൻ പരീക്ഷിക്കുകയാണെങ്കിൽ, ആ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ, അത് കമ്മ്യൂണിസ്റ്റ് തീറിയുമായിട്ട് കോംപ്രമൈസ് ചെയ്യാതെ വിജയിക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണത്. അത് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യത്തിന് പറഞ്ഞു, അപ്പോൾ പലരും പറയുന്നുണ്ടായി. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് പൊരുത്തപ്പെട്ടു പോകണമെന്നൊക്കെ പറയുന്നത്, അതായത് അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്നു എന്നതിനർത്ഥം അവരുടെ നയങ്ങൾ മാറുന്നു. കാരണം ഗീതാ ഗോപിദാസിന്റെ നയങ്ങളോട് യോജിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്നു, സ്വീകരിക്കുന്നു. അതാണ് വി എസ് അച്യുതാനന്ദൻ മുമ്പേ പറഞ്ഞു വെച്ചത്. ഒരിക്കലും ഇതുപോലെ അങ്ങനെ നമുക്ക് വിജയിക്കുവാനോ അല്ലെങ്കിൽ, അതായത് ഈ വലതുപക്ഷ വ്യതിയാനമാണ് യഥാർത്ഥ പ്രശ്നം. അത് നടന്നിരിക്കുന്നു. അതായത് പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിഭാഗീയതയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളെന്നൊക്കെ വിമർശിച്ച ആളുകൾ ഇപ്പോൾ സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു വേണം മനസ്സിലാക്കാൻ. ശ്രീ പി വി തോമസ് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ, വിനു ഞാൻ പറയാം, വലതുപക്ഷ വ്യതിയാനമാണോ അതെയോ കേരളത്തിൻ്റെ പുരോഗമനപരമായിട്ടുള്ള കാര്യമാണോ, പക്ഷേ കോംപ്രമൈസ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ കോംപ്രമൈസ് ചെയ്യാതെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അദ്ദേഹം ചെയ്യട്ടെ അത്. പക്ഷേ അത് പറ്റുമോ എന്നുള്ള കാര്യമാണ് അറിയുന്നത്. ഞാൻ എനിക്കറിയാം CI2 ആൾക്കാരോട് ഞാൻ സംസാരിച്ചു, അവർ പറയുന്നത് ഈ FDA ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ കാര്യം വരുമ്പോൾ നമ്മൾ എവിടെ നിൽക്കും എന്നുള്ള കാര്യം നമ്മൾ തെളിയിക്കും. അതും പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ വരുന്നത് പാർട്ടിയുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വരുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുക്കാം. RSS-കാരെ തോൽപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ കാവി മുണ്ടെടുത്തു തുടങ്ങി, കുറെ കൂടി തോൽപ്പിക്കാൻ കൈകളിൽ ചരട് കെട്ടി തുടങ്ങി, പിന്നെയും തോൽപ്പിക്കാൻ ഉത്സവങ്ങൾ നടത്തി തുടങ്ങി. ഇനി ഒടുവിൽ ഇവിടെ വലതുപക്ഷ സാമ്പത്തിക ശാസ്ത്രജ്ഞരെ കൊണ്ടുവന്ന് അവിടെയും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ശ്രീ ജോസഫ് സി മാത്യു, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സാമ്പത്തിക നയമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തിനുമുണ്ട്. അങ്ങനെ ഇരിക്കെ എത്രത്തോളം സ്വതന്ത്രമായി ഈ കേന്ദ്ര സാമ്പത്തിക നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ ഇടതുപക്ഷത്തിനാവും? നമുക്ക് വാദത്തിന് വേണ്ടി പല കാര്യവും പറയാം, വാദത്തിന് വേണ്ടി ഗീതാ ഗോപിനാഥിനെ എതിർക്കാം, പക്ഷേ യാഥാർത്ഥ്യം എവിടെയാവും? വിനു, ശ്രീമതി ഗീതാ ഗോപിനാഥിനെ എതിർക്കുന്നേയില്ല. ഷീ ബിലോങ്സ് ടു അനദർ സ്കൂൾ ഓഫ് തോട്ട് എന്നുള്ളത് നമ്മൾ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. രണ്ട്, ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് ഒരു കേരളം എന്നുള്ള ഒരു സംസ്ഥാനത്തിനുള്ള ലിമിറ്റേഷൻസ് മനസ്സിലാക്കിക്കൊണ്ടാണ് CPI-ഉം അവരുടെ പാർട്ടി കോൺഗ്രസിൽ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ ഫോം ചെയ്യുകയും അത് നമ്മളുടെ അടുത്ത് ഒരു അവരുടെ പ്രഖ്യാപിത നയങ്ങളായി പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ നയത്തിനെ മനസ്സിലാക്കി അതാണ് പാർട്ടിയുടെ നയം എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്.
നേരത്തെ ശ്രീ തോമസ് പറഞ്ഞതുപോലെ ഒരു പ്രസിഡൻഷ്യൽ ഫോമൊന്നും അല്ല ഇവിടെ ഉള്ളത്. ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനുസരണം ചെയ്യാനുള്ള അത് ചെയ്യാവുന്നതിനൊരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ ഇവിടെ ഘടകവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ, എന്താണോ പാർട്ടി പറയുന്നത് അതിന് നേർ വിപരീതമായിട്ടുള്ള നയങ്ങൾ പ്രഘോഷിക്കുന്ന ഒരാൾക്ക്, അവിടെ ഞാൻ ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ അത് അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം. അതായത് ഉപദേശങ്ങളാണ്, ഉപദേശങ്ങളൊന്നും സ്വീകരിക്കത്തില്ല എന്നുള്ള ഒരു വാദം നമുക്ക് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ അവിടെ കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇവിടുത്തെ അണികളുടെ ഇടയ്ക്ക് ഒരു ലേണിംഗ് പ്രോസസ്സ് നടക്കത്തക്ക രീതിയിൽ ഏതാണോ തെറ്റായ സാമ്പത്തിക നയങ്ങൾ എന്ന് പാർട്ടി വിശേഷിപ്പിക്കുന്നത്, ആ തെറ്റായ സാമ്പത്തിക നയങ്ങൾക്ക് ഒരു വേദി ഒരുക്കി കൊടുക്കേണ്ട കർത്തവ്യമല്ല ഇടതുപക്ഷ സർക്കാരിനുള്ളത്. ഞാൻ ഈ വാർത്തയിൽ തന്നെ ശ്രീ പ്രഭാത് പട്നായിക്കിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നത്തെ പല മാധ്യമങ്ങളിലും ഉണ്ടായിരുന്നു, അതും കൂടി ക്യാരി ചെയ്യപ്പെടേണ്ടതായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഈ മോഡി ഗവൺമെൻറ് പറയുന്ന ഡെവലപ്മെൻ്റ് അല്ല ഇടതുപക്ഷത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്. ആ വികസനമല്ല കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അവരാഗ്രഹിച്ച് വോട്ട് രേഖപ്പെടുത്തിയതും. ഈ സാമ്പത്തിക നയങ്ങളെ തിരസ്കരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിന് വോട്ട് നൽകിയിരിക്കുന്നത്. അവിടെ വികസനം എന്ന് പേരിടുമ്പോൾ അത് ഈ മോഡി സർക്കാരും യു പി എ സർക്കാരും ഒക്കെ പറഞ്ഞിരുന്ന അതേ വികസനം പിന്തുടരാനല്ല. അതുകൊണ്ട് അതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് പറയാനുള്ളൊരു അവസരമല്ല ഇത്. അതിന് നേർ വിപരീതമായ സാമ്പത്തിക നയങ്ങൾ പരീക്ഷിക്കാനുള്ള അവസരമാണിത്. പിന്നെ ഒരു കാര്യം കൂടി, കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ സമയത്ത് നമ്മൾ എ ഡി വി വായ്പ സംബന്ധിച്ച് നമ്മൾ ഇതേപോലെ തർക്കിച്ചതാണ്. അന്ന് ഇത് വിഭാഗീയത എന്നൊക്കെ പറഞ്ഞ് രണ്ട് പക്ഷം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്താണ് പോയതെങ്കിൽ പോലും നിങ്ങളൊന്ന് പരിശോധിക്കുമോ, അന്ന് നമ്മുടെ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി കാരണം മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഈ വായ്പ കൂടിയേ തീരൂ എന്ന് പറഞ്ഞാണ് ആ വായ്പ എടുത്തത്. ആ വായ്പയുടെ എത്ര ശതമാനം ആ അഞ്ച് വർഷത്തിനിടയിൽ ചിലവഴിച്ചെന്ന് മാത്രമല്ല ഇന്ന് വരെ ചിലവഴിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പരിശോധിക്കൂ. ഇപ്പോൾ അന്ന് പറഞ്ഞതുപോലെ കമ്മിറ്റ്മെൻറ്റ് ഫീ ഇനത്തിൽ ഒരു ഭീമമായ തുക സർക്കാർ അടയ്ക്കാനിരിക്കുന്നു എന്നുള്ള വാർത്ത ഒരാഴ്ച മുമ്പ് ഹിന്ദു ദിനപത്രം പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളൊരിക്കൽ ചർച്ച ചെയ്തിട്ട് അത് അന്നേരത്തെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അല്ലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു തർക്കമായി അതിനെ വിടുകയാണ്. പക്ഷേ ഇത് ഈ പിന്തുടരുന്ന ഈ നയങ്ങൾ അന്ന് അതും വികസനോന്മുഖം എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അത്തരം തെറ്റുകൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതിന് പകരം ഇപ്പോൾ ചെയ്യുന്നത് അതേ തെറ്റുകൾ കൂടുതൽ അമിതമായ വേഗത്തിൽ തീവ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് നമ്മളാരും പറയുന്നത് മാത്രമല്ല എല്ലാവരും അംഗീകരിക്കുന്ന പ്രഭാത് പട്നായിക്ക് തന്നെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികൾ അംഗീകരിക്കുന്ന പ്രഭാത് പട്നായിക്ക് തന്നെ പറഞ്ഞ കാര്യങ്ങളെങ്കിലും പാർട്ടി വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രൊഫസർ മേരി ജോർജ്, ഇപ്പോൾ ഈ ആവശ്യപ്പെട്ട ഈ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യത്തിൽ ശ്രീമതി ഗീതാ ഗോപിനാഥ് നൽകിയ വിശദീകരണം, രണ്ട് തരത്തിലാണ് അവർ പ്രവർത്തിക്കാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമ്പദ്ഘടനയെ ബാധിക്കുന്ന ഈ രാജ്യാന്തര തലത്തിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സംഭവങ്ങൾ, അതിൽ മുഖ്യമന്ത്രിക്ക് ഉപദേശം നൽകുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന് മറുപടി നൽകുക. കാരണം രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കാണ് അക്കാര്യത്തിൽ ഏറ്റവും ഫലപ്രദമായ ഉപദേശമോ സംശയങ്ങൾക്ക് മറുപടി നൽകാനോ കഴിയുക. പിന്നീട് ഈ ധനകാര്യം, മാനേജ്മെൻറ്, തൊഴിൽ, ഈ വികസന സാമ്പത്തിക ശാസ്ത്രം, അതുപോലെ സംരംഭകത്വം, ഈ മേഖലകളിലൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദഗ്ധരുണ്ട്. അവരെ സംസ്ഥാനത്തിൻ്റെ വിവിധ വകുപ്പുകളുമായി, സംസ്ഥാന സർക്കാരുമായി ബന്ധിപ്പിക്കുക. അതിന് കഴിയുന്നതും ഈ രാജ്യാന്തര തലത്തിൽ ഈ ആളുകളുമായി ബന്ധമുള്ള, അവർക്കൊക്കെ അറിയാവുന്ന ഒരാളിൻ്റെ ഒരു മാധ്യസ്ഥം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്, അവരെ നമ്മളുമായി ബന്ധിപ്പിക്കാൻ. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഗീതാ ഗോപിനാഥ് ഉപകാരപ്പെടുമെങ്കിൽ അത് പിണറായി വിജയൻ സതുദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു കാര്യമായിരിക്കില്ലേ? തീർച്ചയായിട്ടും സതുദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കണം അദ്ദേഹം ഗീതാ ഗോപിനാഥിനെ വച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ കേരളത്തിൻ്റെ സാമ്പത്തിക വികസനത്തെ എങ്ങനെ ബാധിക്കും? ഉദാഹരണം ഇപ്പോൾ റബ്ബറിൻ്റെ വിലയിടിവ്, അതുപോലെയുള്ള നമ്മുടെ എന്താ പറയുക, ഈ നാണ്യവിളകളുടെ വിലയിൽ ഉണ്ടാകുന്ന ചാഞ്ചാട്ടം, അത് അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടത്തിൻ്റെ ഒരു അനുരണനം പോലെയാണ് കേരളത്തിലുണ്ടാകുന്നത്. അതേപ്പറ്റി ഗീതാ ഗോപിനാഥിന് പറയാൻ പറ്റുന്നതിനേക്കാൾ ഉപരി ഇവിടെയുള്ളവർക്ക് പറയാൻ പറ്റുന്നുണ്ട്. കാരണം
അനുഭവസ്ഥരാണ് അതേപ്പറ്റി പഠിക്കുന്നത്. അത് പോകട്ടെ, അത് ഗീത പറയുന്നിരിക്കട്ടെ. ഇനി സംരംഭകത്വത്തിൻ്റെ കാര്യമാണെങ്കിൽ ഗീതാ ഗോപിനാഥ് ഈ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസിന് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തി അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, അതായത് സബ്സിഡി നിർത്തലാക്കണം എന്നവർ പറയുന്നു. നമ്മുടെ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് ഇവിടെ പച്ചപിടിച്ച് വരണം എന്നുണ്ടെങ്കിൽ, അതായത് 1500 സ്റ്റാർട്ടപ്സ് ഇവിടെ പ്രോത്സാഹിപ്പിക്കും, 5 വർഷം കൊണ്ട് 1,000,000 തൊഴിൽ IT സെക്ടറിൽ ഉണ്ടാക്കും എന്ന് ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ടൂറിസം രംഗത്തുമായിട്ട് 1,000,000 തൊഴിലുണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുക. അതുണ്ടാക്കാൻ പറ്റണമെങ്കിൽ ഇവിടെ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് വന്നേ തീരൂ. സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് വരണം എന്നുണ്ടെങ്കിൽ, മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് വരണമെങ്കിൽ സബ്സിഡി കൊടുത്തേ തീരൂ. ഇതിനെ രണ്ടിനെയും ഗീത ഗോപിനാഥ് എതിർക്കുന്നു. അതായത് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയത്തിനെ എതിർക്കുന്നു, അതുപോലെ തന്നെ സബ്സിഡിയെ എതിർക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് പോസിറ്റീവായ രീതിയിൽ നമ്മുടെ കേരളത്തിന് അനുയോജ്യമായ ഉപദേശം കൊടുക്കാൻ പറ്റുക എന്ന ഒരു വലിയ പ്രശ്നം അവിടെ ഉദിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് എണ്ണയുടെ വില ഇടിവ്, അത് മൈഗ്രൻസ് ഇന്ത്യയിലേക്ക് പ്രത്യേകിച്ച് കേരളത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ള നമ്മുടെ ഇവിടെ നിന്ന് മിഡിൽ ഈസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ അത് കേരളത്തിൻ്റെ ഇക്കോണമിയിലുണ്ടാക്കുന്ന പ്രത്യാഘാതം, അതേപ്പറ്റിയൊക്കെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്നവർ, മനസ്സിലാക്കിയിട്ടുള്ളവർ, ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. അവർ പറയുന്നതിനേക്കാൾ ഉപരി അന്താരാഷ്ട്ര രംഗത്തുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക് എന്ത് പറയാൻ പറ്റുമെന്നാണ് എൻ്റെ സംശയം. എനിക്ക് വിശ്വാസമില്ല അങ്ങനെ കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തമായ ഉപദേശം ഗവൺമെൻറ്റിന് കൊടുക്കാൻ പുറത്തു നിൽക്കുന്ന ഒരാൾക്ക് കഴിയുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ശ്രീ പി വി തോമസ്, ഒരു സാമാന്യ യുക്തിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്, ഒരു സർക്കാർ അതിൻ്റെ ഉപദേശകരും അതിനോട് ബന്ധപ്പെടുന്നവരും അതിൻ്റെ നയങ്ങൾ തീരുമാനിക്കുന്നതിൽ സ്വാധീനം ചെലുത്തുന്നവരുമൊക്കെ ആ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ സർക്കാരാണോ ആ പാർട്ടിയുടെ മുന്നണിയുടെ നയങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മാത്രമേ അവരെന്ത് പറഞ്ഞിരുന്നോ അല്ലെങ്കിൽ അവരുടെ ആ പാർട്ടിയുടെ നയം എന്താണോ ആ തെരഞ്ഞെടുപ്പ് അവരെന്ത് പറഞ്ഞിരുന്നോ ഇക്കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ കേരളത്തിൽ ഗീതാ ഗോപിനാഥ് പിണറായി വിജയൻ്റെ ഉപദേഷ്ടാവായി വന്നാൽ അത് ആ സർക്കാരിനെ അധികാരത്തിലേറ്റിയ ആൾക്ക് കൊടുക്കുന്ന ആ വോട്ടർമാർക്ക് കൊടുക്കുന്ന സന്ദേശം എന്തായിരിക്കും? ആ സാമാന്യമായ ചോദ്യമാണ് തുടക്കത്തിൽ തന്നെ ശ്രീ ജോസഫ് സി മാത്യു ഉന്നയിക്കാൻ ശ്രമിച്ചത്. അതിന് ശ്രീ തോമസിന് എന്താണ് മറുപടി? ഇത് വലിയൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരുപക്ഷെ വലിയ ശരിയുമായിരിക്കാം. അതായത് എന്താണ്, എന്തുകൊണ്ടാണ് നമ്മളിതിനെ ഇത്ര സംശയിക്കുന്ന കാര്യത്തിലെ തന്നെ? ശരിയാണ്, അതാണ് ഞാൻ പറയുന്നത്. ഈ ഗീതാ ഗോപിനാഥ് കൊടുക്കുന്ന അഡ്വൈസ് സ്വീകരിക്കാനോ തള്ളിക്കളയാനോ ഉള്ള ഉണ്ട് പിണറായി വിജയൻ വെച്ചിരിക്കുന്ന. പിണറായി വിജയൻ കുറേ കൂടി ഓപ്പണപ്പ് ആവുകയാണ്. അദ്ദേഹം FDA പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഇത് പറഞ്ഞത് തന്നെ അദ്ദേഹം കേരളം വികസിക്കണമെങ്കിൽ ഇതൊക്കെ വേണ്ടിവരും. പക്ഷേ നമുക്കൊരിക്കലും ജനങ്ങൾക്കോ തൊഴിലാളികൾക്കോ എതിരായിട്ടുള്ള ഒന്നും പിണറായിയുടെ ഗവൺമെൻറ്റിനെ ഒന്നും സാധിക്കില്ല. അവരൊരിക്കലും ഇന്നു ചെയ്യാൻ പോകുന്നില്ല, പോകാൻ പാടില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഉപദേശം വരട്ടെ, എന്താണ് എവിടെ ഓപ്പണപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചെയ്യുവാണെങ്കിൽ നമ്മൾ മലയാളികൾ സങ്കുചിത മനസ്സാകാൻ പാടില്ല. അത് കേരളത്തിൽ ജീവിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഇങ്ങനെ ആയിപ്പോവും. പെട്ടെന്ന് ജന്മി മുതലാളി ഭൂഷ്വ പൗരോഹിത്യ എന്നുള്ള അതിലൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കേണ്ട സമയം വന്നിരിക്കുന്നു. ആ സമയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കേരളത്തിന്റെ വികസനമായി. അത് പി വി തോമസ് ഉത്തരേന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ്. എന്തുകൊണ്ടാണ് കേരളം ആളുകൾക്ക് കുറേ കൂടി നന്നായി ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ ജന്മിമാരില്ലാത്തത്? പുതുതായി ജന്മിമാരുണ്ടായി വരുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ശ്രീ പി വി തോമസ് ഉദ്ദേശിച്ച ജന്മിമാർ എന്തുകൊണ്ടാണ് ഇവിടെ ഇല്ലാതാവുന്നത്? ആ അത്തരം ജന്മിമാരിൽ നിന്ന് ശ്രീ പി വി തോമസ് സഞ്ചരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ആളുകൾക്ക് നേരിടേണ്ടി വരുന്നത് എന്താണ്? ആ സാമൂഹ്യ മാറ്റം എന്തുകൊണ്ടാണ് ശ്രീ തോമസ് ഉൾക്കൊള്ളാത്തത്? വിനു, ഞാനത് ഉൾക്കൊണ്ടിട്ടുണ്ട്. എനിക്കറിയാം കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, നല്ലൊരു വിദ്യാഭ്യാസ മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും കൊണ്ടാണ് ശരിക്കും അവിടെ കേരളത്തിൽ ഇങ്ങനൊരു ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതൊന്നും തുടച്ചു കളയാനായിട്ട് ഈ ഗീതാ ഗോപിനാഥിൻ്റെ അപ്പോയിൻമെൻറ്റോടൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല. ഇവരെങ്ങോട്ട് പോകുന്നു എന്ന ഒരു സംശയം ആളുകൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് എതിർക്കുന്നവരുടെ വാദം. അത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. വിനു,
നമുക്ക് ഒരു വ്യക്തിയുടെ അപ്പോയിൻമെൻറ്റിലൂടെ ഇതൊക്കെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? കേരളം എത്രയോ ശക്തമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റും ശക്തമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റും ഒക്കെ നടത്തുള്ള സ്ഥലമാണ്. അവിടെ ഒന്നും ചിലവാൻ പോകുന്നില്ല. തെറ്റ് ഗീതാ ഗോവിന്ദ് തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ തിരിച്ചറിയും, അത് പിണറായി വിജയനും തിരിച്ചറിയും തീർച്ചയായിട്ടും. ശ്രീ ജോസഫ് സി മാത്യു, ഒരു ഉപദേശകയ്ക്ക് എന്തെങ്കിലും വലിയ മാറ്റം കേരളത്തിനുണ്ടാക്കാൻ കഴിയില്ല. അത്തരം ഉപദേശങ്ങൾ സർക്കാരിന് നിരാകരിക്കുകയും ചെയ്യാം. അതൊക്കെ ഈ നിയമനത്തിന് എതിരായി വരുന്ന, അല്ലെങ്കിൽ അവരെ ഉപദേശകയായി നിയമിച്ചതിന് എതിരെ വരുന്ന വാദങ്ങൾ തള്ളിക്കളയുന്നതിന് ഇവർക്കുയർത്താം. പക്ഷേ അതിനുമപ്പുറം മറ്റു ചില സാധ്യതകൾ, ഇപ്പോൾ അവർ പറഞ്ഞ കാര്യം ഞാൻ ടീച്ചറിനോട് ചോദിച്ചത്, ഈ ഉദാഹരണത്തിന് ഞാൻ പറയാം, ശ്രീ ടി പി ശ്രീനിവാസൻ, അദ്ദേഹം അംബാസഡറായിരുന്നു, അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൽ വിദേശ വിചാരം എന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിൽ പലപ്പോഴും ഒരു സാധാരണ മലയാളം ചാനലിന് എത്തിപ്പിടിക്കാനാവാത്ത വിധത്തിലുള്ള അന്താരാഷ്ട്ര പ്രശസ്തരായ മറ്റ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ പ്രതികരണങ്ങൾ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഈ എൽബറാദി ആണവോർജ ചുമതലയിൽ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഈ ഇറാഖ് പ്രശ്നമൊക്കെ ഉള്ള സമയത്ത് ആദ്യം ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കാരണം അത് ഈ യു എന്നിലിരിക്കുമ്പോൾ എൽബറാദിയും ശ്രീ ടി പി ശ്രീനിവാസനും തമ്മിലുണ്ടായ ബന്ധത്തിൻ്റെ ഫലമാണ്. അതുപോലെ ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം, അത്തരം ഒരുപാട് സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നിടില്ലേ? വിനു, തീർച്ചയായിട്ടും അത്തരം പേഴ്സണൽ കോണ്ടാക്ട്സ് എനിക്ക് ഇവരെക്കുറിച്ച് അറിയില്ല. ശ്രീമതി ഗീതാ ഗോപിനാഥിന് അത് ഉണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ലെവറേജ് ചെയ്യുന്നതിൽ ഒരു തെറ്റും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് അവർക്ക് ഒരു മലയാളി ഒറിജിൻ ഉള്ള സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നതിൽ തെറ്റുമില്ല. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം, അവരുടെ കോണ്ടാക്ട്സ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക വേദി, ഒരു ഔദ്യോഗിക പദവി, ആ ടാഗോടുകൂടി ഇവിടുത്തെ ഇടതണികൾ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ മുന്നിൽ ഈ സാമ്പത്തിക നയങ്ങൾ പ്രചരിപ്പിക്കാനുള്ളൊരു വേദി അവർക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. നേരത്തെ ശ്രീ തോമസ് പറഞ്ഞ പല അവരിങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു, ഉപദേശം ചോദിച്ചാൽ മാത്രം മറുപടി, അപ്പോൾ അവരെന്ത് പ്രചരിപ്പിക്കാനാണ് പോകുന്നത്? അല്ല, നമ്മളിപ്പോൾ തന്നെ ഇതിൻ്റെ റൈറ്റിങ്സ് എല്ലാം നമ്മളെടുത്ത് വായിച്ചല്ലോ. ഇപ്പം ഞങ്ങൾ ബിനോയ് വിശ്വം പറഞ്ഞു, ഞാൻ പറഞ്ഞു, നമുക്കൊന്നും അറിയാൻ വയ്യാതിരുന്ന ഈ വ്യക്തിയുടെ റൈറ്റിങ്സ് എല്ലാം നമ്മളെടുത്ത് വായിച്ചു. അവർക്ക് ഇന്ത്യ മുഴുവൻ ഒരു വേദി തുറന്ന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിപ്പോൾ ഇപ്പോഴത്തെ യുഗത്തിൽ അതിനൊരു ഫിസിക്കൽ പ്രസൻസ് ഉണ്ടാവണമെന്നില്ല. നാളെ അവർക്കത് ഉണ്ടാവുകയും ചെയ്യാം. അതിൽ നിന്ന് ആരും തടയുന്നതും ശരിയല്ല, തടയാനാരും ശ്രമിക്കുകയുമില്ല. പക്ഷേ അങ്ങനെ ഒരു വേദി അവർക്ക് തുറന്നു കിട്ടിയിരിക്കുന്നു. അത് ഇടതണികളുടെ ഇടയിൽ ഇത് നമ്മളുടെ സാമ്പത്തിക ശാസ്ത്രം എന്നുള്ള ഒരു തെറ്റായ സന്ദേശം പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ശ്രീ തോമസ് പറഞ്ഞ പല കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നു. പക്ഷേ ഇതിൻ്റെ പ്രശ്നം നേരത്തെ അവരയച്ച നിങ്ങൾക്കയച്ച കുറിപ്പിലും കുറേ മേഖലകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഒരുപക്ഷെ കോൺട്രിബ്യൂട്ട് ചെയ്യാനും അവർക്ക് കഴിഞ്ഞേക്കാം, തെറ്റായ അവകാശവാദമാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയങ്ങളിലെല്ലാം രണ്ട് പക്ഷമുണ്ട്, രണ്ട് വർഗമുണ്ട്. അതിൽ ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്യുന്ന പേഴ്സ്പെക്റ്റീവിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ആളല്ല ശ്രീമതി ഗീതാ ഗോപിനാഥ് എന്നുള്ളത് അവരുടെ ഇത്ര നാളത്തെ റൈറ്റിങ്സിൽ നിന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ സുവ്യക്തമായി രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കെ ഇടതുപക്ഷത്തിന് ഈ അപ്പോയിൻമെൻറ്റ് കൊണ്ട് എന്ത് നേട്ടം? ശ്രീ തോമസ് പറഞ്ഞു ഒരു കുഴപ്പവും ഉണ്ടാകാനില്ല. ഒരു അപ്പോയിൻമെൻറ്റ് കൊണ്ട് എന്ത് കുഴപ്പമുണ്ടാകും? അതിനോടെല്ലാം ഞാൻ യോജിക്കുന്നു. അങ്ങനെ ഒരു കുഴപ്പത്തിലേക്ക് ചാടുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ നയങ്ങൾ തന്നെ പിന്തുടരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതും. പക്ഷേ ഈ അപ്പോയിൻമെൻ്റ് കൊണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഒരാളെ ഈ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ടുള്ള നേട്ടം എന്താണ്? ഞാൻ പറഞ്ഞ കോട്ടം അവിടെ മുൻപിൽ നിൽക്കുകയും ചെയ്യുന്നു. അവിടെയാണ് ഞാൻ ഇതിനോടുള്ള എതിർപ്പ് വ്യക്തമായി പറഞ്ഞത്. പ്രൊഫസർ മേരി ജോർജ്, ഈ ചർച്ചയിൽ തന്നെ നിരവധി സി പി എം നേതാക്കളെ പ്രതികരണത്തിന് വേണ്ടി ഉൾപ്പെടുത്താൻ ഞങ്ങൾ സമീപിച്ചിരുന്നു. പലരും പല കാരണങ്ങൾ കൊണ്ട് ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലേക്ക് പോകണമെന്നോ അയ്യോ പരിപാടികളുണ്ടെന്നോ മറ്റ് യാത്രയിലാണെന്നോ ഒക്കെ പറഞ്ഞു. ശരിയായിരിക്കാം. പക്ഷേ ചില ആളുകൾ ഈ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, ഞങ്ങളുടെ യഥാർത്ഥ അഭിപ്രായം അവിടെ വന്ന് പ്രകടിപ്പിക്കാൻ ആവില്ല, ഞങ്ങൾ പാർട്ടി പ്രവർത്തകരാണ്, പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിൽ തന്നെ, പാർട്ടി നേതാക്കൾക്കിടയിൽ തന്നെ ഇക്കാര്യത്തിൽ ആശങ്കയുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മനസ്സിലാക്കാതിരിക്കുന്നത്? പ്രൊഫസർ മേരി ജോർജിന് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പിണറായി വിജയനെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് മനസ്സിലാക്കാതിരിക്കുന്നത്, സ്വന്തം അണികൾക്കിടയിലെ ഈ വികാരം മനസ്സിലാക്കാതിരിക്കുന്നത്? അത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു പക്ഷേ
ഒരു സ്വല്പം ഡിക്റ്റേറ്റോറിയൽ ആകുന്നുണ്ടാകാം. പാർട്ടിക്കകത്തുള്ളവർക്കേ അത് കൃത്യമായി മനസ്സിലാവുകയുള്ളൂ. കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, വിനു തന്നെ പറഞ്ഞല്ലോ, പലരും ഈ അഭിപ്രായം പേഴ്സണലായിട്ട് പറഞ്ഞു, പക്ഷേ പൊതുവേദിയിൽ പറയാൻ ഭയക്കുന്നുവെന്ന്. അങ്ങനെ പൊതുവേദിയിൽ പറയാനായിട്ട് പാർട്ടിയുടെ ശക്തരായ നേതാക്കന്മാരാരും അല്ലെങ്കിൽ പ്രവർത്തകരാരും മടിച്ചുകൂടാ. അങ്ങനെ മടിച്ചു നിൽക്കുമ്പോഴാണ് ഒരു ഡിക്റ്റേറ്റർ വളർന്നു വരുന്നത്. അങ്ങനെ ഡിക്റ്റേറ്ററെ വളർത്തിയെടുക്കാനല്ല ഒരു പാർട്ടി ശ്രമിക്കേണ്ടത് അല്ലെങ്കിൽ പാർട്ടിയുടെ അണികൾ ശ്രമിക്കേണ്ടത്. എവിടെ ഡിക്റ്റേറ്റർ വളർന്നു വരുന്നു അവിടെയൊക്കെ ഡിക്റ്റേറ്ററെ സപ്രസ് ചെയ്ത് അല്ലെങ്കിൽ സാധാരണ നിരയിലേക്ക്, അതായത് യഥാർത്ഥത്തിൽ ഒരു നല്ല നേതാവ്, യഥാർത്ഥത്തിൽ നല്ല നേതാവ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ദാസനായിരിക്കുന്ന തക്ക രീതിയിലുള്ള ഒരു സമന്വയ ഭാവമുള്ള നേതാവ്, അത്തരം ഒരു നേതാവാക്കി അദ്ദേഹത്തെ കൊണ്ടുവരേണ്ട ചുമതല പാർട്ടിക്കാർക്കാണ്. അതിൽ പാർട്ടിക്കാർക്ക് അബദ്ധം അല്ലെങ്കിൽ അവരതിന് വേണ്ടത്ര പരിഗണന ശ്രദ്ധ കൊടുക്കുന്നില്ലെങ്കിൽ അത് പാർട്ടി അണികളുടെ അപജയം എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി ഇക്കൂട്ടത്തിൽ എന്നോട് ചോദിക്കാത്തത് പറയാനുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ, അത് ഈ ഗീതാ ഗോപിനാഥിൻ്റെ അപ്പോയിൻമെൻറ്റിൽ വേറെ ഒരു ചെറിയ മെസ്സേജ് കൂടിയുണ്ട്. അതായത് നമ്മുടെ യൂണിയൻ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള ആ ബന്ധം, അത് ഒരു പക്ഷേ ഇങ്ങനെ ഒരാളെ ഒരു ധന ഉപദേഷ്ടാവായി അപ്പോയിൻ്റ് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ഊഷ്മളമായേക്കാനിടയുണ്ട്. കാരണം നരേന്ദ്രമോദി ഇപ്പോൾ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന നയപരിപാടിയുടെ ഒരു തനി ആവർത്തനമാണ് ഗീതാ ഗോപിനാഥിൻ്റെ നവലിബറൽ പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തന്നെയുമല്ല, ഈവൻ നരേന്ദ്രമോദിയുടെ ആ എന്താണ് റിഫോംസ്, അതിൻ്റെ റേറ്റ് പോരാ, റേറ്റിംഗ് പോരാ, അത് കുറച്ചും കൂടി സ്പീഡപ്പ് ചെയ്യണം എന്ന ഒരു ആറ്റിറ്റ്യൂഡുള്ള വരികയാണ് ഈ ഗീതാ ഗോപിനാഥ്. അപ്പം ഗവൺമെൻറ് ഓഫ് കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ മത്സരത്തിലല്ല, ഒന്നിച്ച് അനുയോജ്യമായിട്ടാണ് പോകുന്നത് എന്ന ഒരു മെസ്സേജ് കേന്ദ്രത്തിന് കൊടുക്കാനായാൽ, ഒരു പക്ഷേ കേന്ദ്രത്തിൻ്റെ കിറ്റിയിൽ നിന്ന് കേരളത്തിന് കിട്ടാൻ സാധ്യതയുള്ളതെല്ലാം വാങ്ങിച്ചെടുക്കാനാകും എന്ന ഒരു ഒരു നയം, ഒരു ബുദ്ധികൂർമ്മത ഇതിനകത്ത് പിണറായി വിജയൻ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ആരുടെയെങ്കിലും സംഭാവന കൂടിയാണോ ഇത്, അങ്ങനെ സംശയിക്കണം. ഒരു പക്ഷേ അതിന് സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്രകടന പത്രിക വായിച്ചാലും ബജറ്റ് വായിച്ചാലും ഒക്കെ ഇങ്ങനെ ചില ഒളിഞ്ഞു കിടക്കുന്ന ചില മെസ്സേജസ് ഉണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തിന് കരുതാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സാമ്പത്തിക നയം പിന്തുടർന്നിട്ട് അവിടുന്ന് കിട്ടാനാണെങ്കിൽ പിന്നെ ബി ജെ പി അധികാരത്തിലെത്തിയാൽ പോരെ, എന്തിനു സി പി എമ്മിനെ അധികാരത്തിലേറ്റും? അങ്ങനെ പറയാനൊക്കില്ല. നമുക്ക് ഇപ്പോൾ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അത് അത്ര കടുപ്പത്തിലിരിക്കുന്ന, അതായത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പക്ഷമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടതുപക്ഷം 1960 ഉണ്ടായിരുന്നതിനേക്കാൾ എന്തുമാത്രം നവലിബറലായി കഴിഞ്ഞു. അപ്പോൾ ഇത്തിരി കൂടി നവലിബറലാകുന്നു എന്ന് മാത്രം ഇതുകൊണ്ട് ചിന്തിച്ചാൽ മതി. നേരത്തെ മിസ്റ്റർ പി വി തോമസ് പറഞ്ഞതുപോലെ പൂർണ്ണമായി നവലിബറലിസ്റ്റിലേക്ക് പോവുകയല്ല, അതോടൊപ്പം തന്നെ കുറച്ചും കൂടി പ്രാക്ടിക്കലാകുക, കേരളത്തിൻ്റെ വികസനത്തിന് അനുയോജ്യമായ രീതിയിൽ അല്പം കൂടി പ്രാക്ടിക്കലാവുക എന്ന് മാത്രമാകാം ഒരു പക്ഷേ പിണറായി വിജയനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇക്കാര്യത്തിലേക്ക് ഉപദേശിച്ചിരിക്കുന്നവരോ ചിന്തിച്ചിട്ടുണ്ടാവുക. അത് വലിയ തെറ്റാണെന്നോ വലിയ അബദ്ധമായി അല്ലെങ്കിൽ ഇത് കേരളത്തിന് ഒരു വലിയ അപകടം ഉണ്ടാക്കുമെന്നോ പ്രതീക്ഷയില്ല. ശ്രീമതി ഗീതാ ഗോപിനാഥിൻ്റെ ഉപദേശക സ്ഥാനത്തെ സ്വാഗതം ചെയ്യണം പ്രൊഫസർ മേരി ജോർജ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചത്. ശ്രീ പി വി തോമസ്, നരേന്ദ്രമോദിയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്, അതുകൊണ്ട് അദ്ദേഹത്തിലാണ് ഇന്ത്യക്ക് പ്രതീക്ഷ എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ എഴുത്തിൽ അഭിമുഖത്തിൽ ഒക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ശ്രീമതി ഗീതാ ഗോപിനാഥ്. അങ്ങനെ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ള ഒരാളെ ഒരു ഇടതുപക്ഷ സർക്കാർ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായി കൊണ്ടുവരുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണെന്ന ഏറ്റവും ആദ്യം ശ്രീ ജോസഫ് സി മാത്യു ഉയർത്തിയ ചോദ്യം അവസാനവും പ്രസക്തമാവുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരവില്ലാത്തത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രമുഖരും ഇനി അല്പം പ്രാമുഖ്യം കുറഞ്ഞവരുമൊക്കെയായ പല സി പി എം നേതാക്കളും ചർച്ചകളിൽ നിന്ന്, പരസ്യ പ്രതികരണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്. ആ ചോദ്യത്തിന് എങ്ങനെ ഉത്തരം നൽകാനാവും ശ്രീ തോമസ്? വിനു, ഞാൻ കാര്യം പറയാം. ഞാൻ വിനു പറഞ്ഞത് ഞാൻ വായിച്ചിട്ടില്ല. അതായത് നരേന്ദ്രമോദിയാണ് ഇന്ത്യയെ സാമ്പത്തിക തകർച്ചയിൽ നിന്നും രക്ഷപ്പെടുത്തിയെന്ന് ഗീതാ ഗോവിന്ദനാഥ് പറഞ്ഞായിട്ട് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ അത് ഒരു കാര്യം. അതിപ്പോൾ നരേന്ദ്രമോദി പ്രകൃതി ഒത്തിരി പേരുണ്ട്. അതായത് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ വി ആർ കൃഷ്ണയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സി പി എം എം പി പ്രതികരിച്ചിട്ടുണ്ട്, എം എൽ എ പ്രതികരിച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമ്മൾ എടുത്തു കാണിക്കാം. പക്ഷേ സംഭവം ഇതാണ്, അതായത് നരേന്ദ്രമോദി ഭൂമി ഏറ്റെടുക്കൽ ബിൽ, ആ ബില്ലിൻ്റെ കാര്യത്തിൽ ഈ പാർലമെൻറ്റിലും പുറത്തും ഒക്കെ ഇടതുപക്ഷം
ശക്തമായ സമരം അവർക്ക് കഴിയാവുന്നത്ര ഉച്ചത്തിൽ ആ പ്രശ്നം ഉയർത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിനെതിരായ ശബ്ദം ഉയർത്തിയ ആളാണ് ശ്രീമതി ഗീതാ ഗോപിനാഥ്. അല്ലെങ്കിൽ അവരുടെ നിലപാട് അതിനെതിരായിരുന്നു. അതെ, ശരിയാണ്. പക്ഷെ ഒരു നന്ദിഗ്രാം ആവർത്തിക്കാനൊന്നും സാധിക്കുകയില്ല. അവരുടെ ഒരു പോളിസി അതാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഇത്രമാത്രം പേടിക്കുന്നു എന്നുള്ള എനിക്കറിയാൻ പാടില്ലാത്തത്. നമ്മൾ എന്തുകൊണ്ട് പേടിക്കുന്നു ഒരു ഗീതാ ഗോവിന്ദനാഥിനെ? എന്തുകൊണ്ട് പേടിക്കുന്നു? വരട്ടെ, ഉപദേശങ്ങൾ തരട്ടെ. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ. അങ്ങനെ കേരളത്തിലെ ആൾക്കാർ നോക്കിയിരിക്കുമോ? അല്ലെങ്കിൽ പിണറായി വിജയൻ നോക്കിയിരിക്കുമോ? അല്ലെങ്കിൽ CPM നോക്കിയിരിക്കുമോ? ഇടതുപക്ഷം നോക്കിയിരിക്കുമോ? ഒരിക്കലുമില്ല. വരട്ടെ. അതല്ല ശ്രീ തോമസ്, ഈ ഒരു ഉപദേശകയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലൊക്കെ പരിമിതിയുണ്ട്. അതുകൊണ്ട് അവർ എന്തെങ്കിലും ഇവിടെ കാണിച്ചു, അവർക്ക് അധികാരമൊന്നുമില്ലല്ലോ എന്നൊരു ധാരണയിലല്ല. പക്ഷേ ഇതൊക്കെ സൂചനകളാണ്. അതാണ് ഇടതുപക്ഷത്തെ നേതാക്കളെ അലോസരപ്പെടുത്തുന്നത്. അതാണ് പല നേതാക്കളെയും പ്രതികരണത്തിന്, പരസ്യ പ്രതികരണത്തിൽ നിന്ന് വിലക്കുന്നത്. ഞാൻ പറയുന്നത് ഇത് ഒന്ന് നോക്കിയിരുന്ന് കാത്തിരുന്ന് കാണുക, വെയിറ്റ് ആൻഡ് സീ നോക്കുക. വരട്ടെ, ഉപദേശിക്കട്ടെ. നമുക്കറിയാലോ പ്ലാനിംഗ് കമ്മീഷന്റെ പുറത്തുനിന്ന് തോമസ്, ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കിതിൽ യാതൊരു വിയോജിപ്പുമില്ല. പിണറായി വിജയന് ഇഷ്ടമുള്ള ആളിനെ ഉപദേശകയാക്കാം. അദ്ദേഹത്തിന് ഏത് തരത്തിൽ നിന്ന് വേണമെങ്കിലും ആളുകളെ ഉപദേശക സ്ഥാനത്ത് നിയോഗിക്കാതെ അവരുടെ കാര്യം. പക്ഷേ അത് പറയുമ്പോൾ സത്യസന്ധമായി ആളുകളോട് പറയണം, ഞങ്ങളുടെ സാമ്പത്തിക നയം ഇതാണ്, ഇതാണ് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്നത്. അല്ലാതെ മൈക്ക് കിട്ടിയാൽ ഉടൻ നരേന്ദ്രമോദിയെ തെറി വിളിക്കുക, അല്ലെങ്കിൽ ആ സാമ്പത്തിക നയത്തിനെതിരെ വാദം വരാതെ പ്രസംഗിക്കുക, കഴിയുന്നിടത്തെല്ലാം അതിശക്തമായ ഭാഷയിൽ ആ സാമ്പത്തിക നയത്തെ വിമർശിക്കുക. അവിടെ നിങ്ങൾ ആസൂത്രണ കമ്മീഷൻ ഒഴിവാക്കുന്നുവെങ്കിൽ ഇവിടെ ഞങ്ങൾ പ്ലാനിംഗ് ബോർഡ് നിലനിർത്തും എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുക. അങ്ങനെയൊക്കെ രാഷ്ട്രീയ ഗിമ്മിങ്സ് കാണിച്ചുകൊണ്ടിരിക്കെ ഉള്ളിലിരിപ്പിതാണ്. അത് സത്യസന്ധമായൊരു സമീപനമല്ല. അതിലെ ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് പ്രശ്നമുള്ളൂ. വിനു, ഞാൻ പരിപൂർണമായിട്ട് വിനു പറഞ്ഞുകൊണ്ട് യോജിക്കുന്നു. പക്ഷേ കേരളത്തിന് ഗുണകരമായി എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമോ ഈ ഗീതാ ഗോപിനാഥിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിലൂടെ എന്നാണ് ഞാൻ നോക്കുന്നത്. അത് ചെയ്യുമെങ്കിൽ, പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ എടുത്ത് ദൂരെ കളയും. അതൊരു ആരും സംശയമില്ലാത്ത കാര്യമാണ്. അത് ഇങ്ങനെ ഒരു ആശയപരമായിട്ടുള്ള വ്യത്യാസം വരുന്നുണ്ട്. വിനു പറഞ്ഞുകൊണ്ട് യോജിക്കുന്നു, ശരിയാണത്. പക്ഷേ ഇന്ന് കേരളവും കമ്മ്യൂണിസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറുന്ന സാഹചര്യത്തിൽ അതിനനുസരിച്ചാണോ പിണറായി വിജയൻ മാറുന്നത്? നമ്മൾ അതുകൂടി പിണറായി വിജയൻ പറയണം. ശ്രീ പി തോമസ്, കമ്മ്യൂണിസം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കമ്മ്യൂണിസം അല്ല ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങൾ ഈ ലിബറൽ, നവലിബറൽ ഉദാരവൽക്കരണ സമീപനങ്ങളോടൊക്കെ കൈകോർക്കുന്നവരാണ്. അതങ്ങ് പറയണം, ആർക്ക് പ്രശ്നം? ശരിക്കും ഞാൻ യോജിക്കുന്നു. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റ് ഫിലോസഫിക്ക് അനുസരണമായിട്ട് മാറുകയാണെന്ന് അദ്ദേഹം പറയണം. അതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഞാൻ ഇതിന് വളരെ, അത് പറഞ്ഞു വോട്ട് തേടണം. അങ്ങനെ ആ സാമ്പത്തിക നയങ്ങളെ വിമർശിക്കുന്ന ആളുകളല്ല ഈ ഇതിനെ എതിർക്കുന്ന പല ആളുകളും. പക്ഷേ ഈ സത്യസന്ധതയില്ലായ്മ, ഒരു സുതാര്യതയില്ലായ്മ, എന്താണ് നയം അത് വ്യക്തമാക്കണമെന്ന്. ജനാധിപത്യമാണ്, ജനങ്ങളാണ് അധികാരത്തിൽ ഏറ്റിയത് ഇവരെ. ശരി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ അദ്ദേഹത്തെ തിരസ്കരിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ശ്രീ ജോസഫ് സിമാതി, വളരെ പെട്ടെന്ന് ഒരു മിനിറ്റ് മാത്രം, ഈ പ്രശ്നത്തിൽ ഈ യഥാർത്ഥ ചോദ്യത്തിനുള്ള ഉത്തരം പലരുടെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഒളിച്ചോടുന്നത്. വിനു, ശ്രീ തോമസ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ശരിയാണ്. കാര്യം അദ്ദേഹം ഒരു ഒബ്സർവറായിട്ട് മാറി എന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്കങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് എനിക്കതിനോട് യോജിക്കാൻ കഴിയാത്തത്. ഇവിടെ 2014 നവംബറിൽ വെസ്റ്റ് ബംഗാൾ അസംബ്ലിയിൽ തൃണമൂൽ കോൺഗ്രസും ലെഫ്റ്റും കോൺഗ്രസും കൂടെ ഒന്നിച്ച് ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് ക്യാപ്പ് ഏർപ്പെടുത്തുന്ന മോഡി ഗവൺമെൻറ്റിൻ്റെ സമീപനത്തിനെതിരായിട്ട് റെസൊല്യൂഷൻ പാസ്സാക്കി. BJP ഏക MLA മാത്രമാണ് എതിർത്തത്. നാളെ ആ MLA എഴുന്നേറ്റ് ചോദിച്ചാൽ അവിടുത്തെ ലെഫ്റ്റിൻ്റെ MLA പോലും തല ഉന്നിച്ചിരിക്കേണ്ടി വരും. കാരണം ശ്രീമതി ഗീതാ ഗോപിനാഥ് ഈ ബഡ്ജറ്റിനെക്കുറിച്ച് എഴുതിയത് ഇന്ത്യാസ് ഫിസ്കൽ ഫോർച്യൂൺ എന്നാണ് ടൈറ്റിൽ. അതിൽ ഈ ക്യാപ്പ് ഏർപ്പെടുത്തണമെന്ന് മാത്രമല്ല, സമയമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വായിക്കാത്തത്. ലാസ്റ്റ് ലൈൻ മാത്രം ഞാൻ വായിക്കാം. ദോ ദി ബഡ്ജറ്റ് മെൻഷൻസ് ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ ലോസ് മേക്കിംഗ് പബ്ലിക് സെക്ടർ യൂണിറ്റ്സ്, ദി ബഡ്ജറ്റ് കൺവേയ്സ് നോ സെൻസ് ഓഫ് അർജൻസി ഓൺ ദിസ് ഫ്രണ്ട്. ഇങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്.
ഇവിടെ സി പി എം പി ബി കൂടി സി സി കൂടി റെസൊല്യൂഷൻ പാസ്സാക്കുകയാണ് ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ നയത്തിനെതിരായിട്ട്. അപ്പോൾ സി പി എം അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന സാമ്പത്തിക ഉപദേഷ്ടാവ് ഇതിനെ പ്രകീർത്തിച്ചുകൊണ്ട് പുറത്തു വന്നാൽ ഇത് ഇടതുപക്ഷ അണികളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക മാത്രമല്ല ഈ തെറ്റായ നയങ്ങൾക്ക് പ്രചരണത്തിനുള്ള വേദി ഒരുക്കുക കൂടിയാണ്. അതിനുവേണ്ടിയല്ല ഞങ്ങൾ സർക്കാരിന് വോട്ട് ചെയ്ത് അധികാരത്തിൽ ഏർപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ എതിർപ്പ്. അത് പല പഴയ സമരങ്ങളിലേക്കും ഇടതുപക്ഷ നേതാക്കളുടെ കണ്ണു പോകുന്നത് നന്നായിരിക്കും. ഇതുപോലെ വിദേശ ബന്ധം ആരോപിച്ച് നയങ്ങളിലെ വ്യത്യാസം ആരോപിച്ച് ഇതുപോലെ ലോകമറിയുന്ന പല സാമ്പത്തിക ശാസ്ത്രജ്ഞരെയും വഴിയിൽ തടയുകയും അവരുടെ സമ്മേളനങ്ങളും സർക്കാരുമായുള്ള സംവാദങ്ങളും ഒക്കെ മുദ്രാവാക്യം വിളികളുടെയും കായിക ബലത്തിൻ്റെയും ഒക്കെ ശക്തിയിൽ ഇല്ലാതാക്കുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ ഗീതാ ഗോപിനാഥ് വന്നാൽ എന്ത് കുഴപ്പം എന്ന് ചോദിക്കുന്നതെന്ന് കൂടി അറിയേണ്ടി വരും. അതുകൊണ്ട് ഒന്നും സഖാക്കൾ മറക്കരുത്, അത് മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. വളരെ നന്ദി ശ്രീ ജോസഫ് സി മാത്യു, ശ്രീ പി വി തോമസ്, പ്രൊഫസർ മേരി ജോർജ് വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഇടവേളയ്ക്ക് ശേഷം ഞാൻ എന്നെ